പറശ്ശിനിക്കടവ് പീഡനത്തിൽ വൻ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉടലെടുക്കുന്നത്. പിതാവ് ഉൾപ്പെടെ 15 പേരെയാണ് പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്. 20 പേരാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. 3 പേർ വിദേശത്ത് കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇവരെ പിടികൂടാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നു എന്നാണ് പോലീസിന്റെ വാദം. ഈ വാദങ്ങളൊന്നും ഇതുവരെ പ്രാവർത്തികമായതുമില്ല. കേരള പോലീസ് ഉടനടി നടപടിയെടുത്തില്ലെങ്കിൽ വൻ പ്രതിഷേധത്തിനാവും കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരിക. പറശ്ശിനിക്കടവ് ലോഡ്ജിൽ പെൺകുട്ടിയെ കൂട്ടമാനഭംഗത്തിനിരയാക്കിയ കേസിൽ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കേസിൽ പിതാവ് ഉൾപ്പെടെ 15 പേരെയാണ് പോലീസ് ഇതുവരെ പിടികൂടിയത്. കേസിലുൾപ്പെട്ട മറ്റു 3 പേർ വിദേശത്ത് മുങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇവരെ പിടികൂടാനുള്ള എല്ലാ ശ്രമങ്ങളും തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേരള പോലീസിന്റെ വാദം. ഇത്തരം വാദമുഖങ്ങളെല്ലാം മുന്നോട്ട് വയ്ക്കുന്ന കേരള പോലീസ് തുടർ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് വ്യക്തമാകുന്നത്. കോൾമുട്ടയിൽ വെച്ച് പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയ പ്രതികളാണ് വിദേശത്തേക്ക് കടന്നതെന്ന് പോലീസ് പറയുന്നു. 5 ഇടതുപക്ഷ പ്രവർത്തകരുൾപ്പെടുന്ന 20 പേരാണ് പലയിടങ്ങളിലായി പെൺകുട്ടിയെ കൂട്ടമാനഭംഗത്തിനിരയാക്കിയത്. അതിൽ പോലീസ് ആകെ പിടികൂടിയത് 15 പേരെ. 3 പേർ വിദേശത്തേക്ക് കടന്നു എന്നും പോലീസ് വാദിക്കുന്നു. എന്നാൽ മറ്റു പ്രതികളെക്കുറിച്ച് ഒരു വിവരവും പോലീസിന് ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നാണ് തെളിയുന്നത്. ഇരയായ പെൺകുട്ടിക്കൊപ്പം ഒരു സുഹൃത്തും ഈ കൊടും പീഡനത്തിനിരയായി എന്നതാണ് റിപ്പോർട്ടുകൾ. ആസിഫയടക്കം പല പെൺകുട്ടികളും കൊടും പീഡനത്തിനിരയായ സാഹചര്യത്തിൽ നീതിക്ക് വേണ്ടി മുറവിളി കൂട്ടിയ സാംസ്കാരിക നായകർ എന്തുകൊണ്ട് ഇത് കാണുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളം എക്സ്പ്രസ്.